മുംബൈ സ്ട്രൈക്കർമാർ അപകടകാരികളാണെന്നും ജയിക്കണമെങ്കിൽ അധ്വാനിക്കേണ്ടിവരുമെന്നും സി കെ വിനീത്. സെമിഫൈനൽ സാധ്യത സജീവമാക്കാനായി എല്ലാം മറന്ന് കളിക്കുമെന്നും ബ്ലാസ്റ്റേഴ്സ് താരം ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരം സി കെ വിനീതാണിപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസുമായി ചേരുന്നത്. രണ്ട് മത്സരങ്ങളിൽ ഗംഭീര പ്രകടനമായിരുന്നു. മുംബൈയുടെയുള്ള മാച്ചിൽ എക്സ്പെക്ടേഷൻസ് എന്തൊക്കെയാണ്? എക്സ്പെക്റ്റേഷൻസ് പറയുന്നൊന്നുമില്ല, കൂടുതലായിട്ടൊന്നുമില്ല. ജസ്റ്റ് ഇവിടെ വരിക, ഞങ്ങൾക്ക് മാക്സിമം 3 പോയിൻ്റ് ആണ്, അത് നേടുക, ഇവിടെ നിന്ന് തിരിച്ചു പോകുക, അതാണ് എക്സ്പെക്റ്റേഷൻസ് പറയാനുള്ളത്. മാക്സിമം നമുക്ക് 3 പോയിൻ്റ് വേണം, അതിന് മാക്സിമം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഗ്രൗണ്ടിൽ കിട്ടിയാൽ ഏറ്റവും നല്ലത്. 3 പോയിൻ്റ് കിട്ടി സെമിയിലേക്കുള്ള ചാൻസസ് കൂടുതലാക്കാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലത്. ഈ മുംബൈയുടെ മുന്നേറ്റ നിര അത്രയും പ്രശസ്തമാണ്. സുനിൽ ഛേത്രിയും അതുപോലെ ഫോർലാനൊക്കെയുള്ള അത്രയും നല്ല മുന്നേറ്റ നിരയാണ്. അപ്പം അവരോടുള്ള ആ ഒരു കളി എങ്ങനെയാണ് അതിന് കാണുന്നത്? ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, 3 പോയിൻ്റാണ് നമ്മൾ ടാർജറ്റ്. പറ്റുക അത് ഈസി അല്ല എന്നുള്ളതാണ് നിങ്ങളിപ്പോൾ പറഞ്ഞത്. അത് തന്നെയാണ് നമ്മളെ അഭിപ്രായം. ഇത് എളുപ്പമല്ല, നമ്മൾ നല്ലോണം അധ്വാനിക്കേണ്ടി വരും. നമ്മളെ ഡിഫൻസ് അതിനുമാത്രം സ്ട്രോങ്ങും ആണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പെർഫോം ചെയ്താൽ നമുക്ക് 3 പോയിൻ്റ് കിട്ടും. അതിപ്പം ആരായാലും, സുനിലായാലും സോണിയ ആയാലും ഒരു ഡിഗോ ഫോർലായാലും നമുക്ക് കളിച്ചാലേ പറ്റൂ. കളിച്ച് നമുക്കിപ്പം 3 പോയിൻ്റ് നേടണം എന്നുള്ളതാണ് ലക്ഷ്യം. നമുക്ക് അത് സാധിക്കുമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ കളി ചെന്നൈയിൽ 2 ഗോൾ നേടിയാണെങ്കിലും വിനീത് പറഞ്ഞു ഞാൻ അത്രത്തോളം തൃപ്തനല്ലാന്ന്. അപ്പം ഇവിടെ ഈ ഇന്ന് നാളത്തേക്കുള്ള ഒരു പ്രത്യേകത എന്താണ്? എന്തൊക്കെ ഒരുക്കങ്ങളാണ് നടത്തിയത്? പ്രത്യേകിച്ചൊന്നുമില്ല. എൻ്റെ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്ന എന്താണോ അത് ഗ്രൗണ്ടിൽ കാണിക്കാൻ ശ്രമിക്കുക. ഹാർഡ് വർക്ക് ചെയ്യുക. 90 മിനിറ്റ്സ് അല്ലെങ്കിൽ എത്ര മിനിറ്റാണ് ഉള്ളതെന്ന് വെച്ചാൽ ആ ഹാർഡ് വർക്ക് ചെയ്യുക. ടീമിന് എന്നെ കൊണ്ട് എന്ത് സഹായം ചെയ്യാൻ പറ്റും അത് ചെയ്യാൻ നോക്കുക, അത്ര മാത്രം. ബാംഗ്ലൂർ ആണെങ്കിൽ സുനിൽ ഛേത്രിയുടെ ഒന്നിച്ച് മുന്നേറ്റ നിര കൊണ്ടുപോയതാണ്. അപ്പം സുനിൽ ഛേത്രിക്കെതിരെ കളിക്കുമ്പം വിനീത് എങ്ങനെയാണ് ആ ഒരു നിമിഷത്തെ കാണുന്നത്? ബാംഗ്ലൂർ ആണെങ്കിൽ ഇപ്പം ഗ്രൗണ്ടിലാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ചാണ്, ഇപ്പം എതിർ ടീമിലാണ്. സോ ഡോണ്ട് ഒരു റെസ്പെക്റ്റും പ്രതീക്ഷിക്കേണ്ട. ഗ്രൗണ്ടിൻ്റെ ഉള്ളിൽ, ഗ്രൗണ്ടിൻ്റെ പുറത്ത് എൻ്റെ പ്രിയപ്പെട്ട ആളാണ്, പക്ഷേ ഗ്രൗണ്ടിൽ വന്നാൽ ഓപ്പോസിറ്റ് ആണ്, ഒരു റെസ്പെക്റ്റും പ്രതീക്ഷിക്കേണ്ട. കേരളത്തിൻ്റെ സെമി ബർത്ത് ആ സാധ്യത എങ്ങനെയാണ് വിനീത് കാണുന്നത്? ഞങ്ങൾക്ക് ചാൻസ് ഇപ്പോൾ കൂടുതലാണ്. ഇപ്പം ഓരോ കളിയും നമ്മൾ ഓരോന്നായിട്ട് എടുക്കുക, പോയിൻ്റ് മാക്സിമം നേടാൻ നോക്കുക. ഇപ്പോൾ ഉള്ള ചാൻസസ് വെച്ച് നമുക്ക് സെമിയിലെ ക്വാളിഫൈ ചെയ്യാൻ ചാൻസസ് കൂടുതലാണ്. അത് മാക്സിമം മെയിൻറ്റെയിൻ ചെയ്ത് സെമിയിൽ എത്താൻ നോക്കുക. ടീമിൻ്റെ റിസൾട്ട് അനുസരിച്ചാണ് എല്ലാം നല്ലതായിട്ട് വരും. അപ്പോൾ മാക്സിമം നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ നോക്കുക എന്നുള്ളത് മാത്രം. മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കാനാകുമെന്നാണ് വിനീത് പ്രതീക്ഷിക്കുന്നത്. മുംബൈയിൽ നിന്നും ക്യാമറമാൻ ഹരികൃഷ്ണയ്ക്കൊപ്പം നൗഫൽ ബിൻ യൂസഫ്, ഏഷ്യാനെറ്റ് ന്യൂസ്.